ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. हरे ഹരേ कृष्णा। കൃഷ്ണ प्रणाम മാതാജി. माताजी। പ്രണാമം ഹരേ മാതാജി. കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓമജ്ഞാനതിമിരാന്ധസ്യ നാനാംശനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണെ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണെ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ചന്ദ്ര ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീല പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 11 ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാരകാ പ്രവേശം. ശ്ലോകം 30. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥാ വിശത് സ്വഭവനം സർവകാമാമനുത്തമം പ്രസാദായത്ര പത്നീനാം സഹസ്രാണി ച ഷോഡശാം. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥാ വിശത് സ്വഭവനം പ്രസാദായത്ര പത്നീനാം സഹസ്രാണി ച ഷോഡശ. അനന്തരം അവിശത് പ്രവേശിച്ചു. സ്വഭവനം സ്വന്തം കൊട്ടാരങ്ങളിൽ. സർവ എല്ലാ കാമം അഭിലാഷങ്ങൾ. അനുത്തമം പൂർണമായ തോതിൽ ഉത്തമമായ. പ്രാസാദാഹ കൊട്ടാരങ്ങൾ. എത്ര എവിടെ. പത്നീനാം
സംഖ്യാനമായ പത്നിമാരുടെ സഹസ്രാണി ആയിരങ്ങൾ ച ഉപരിയായി ഷോഡശ 16 വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് की जय। അനന്തരം ഭഗവാൻ തന്റെ 16,000-ലധികം പത്നിമാർ താമസിക്കുന്ന തികച്ചും പരിപൂർണമായ അദ്ദേഹത്തിന്റെ കൊട്ടാരങ്ങളിൽ പ്രവേശിച്ചു. അപ്പൊ നേരത്തെ ശ്ലോകത്തിൽ നമ്മൾ ഭഗവാൻ എങ്ങോട്ട് പോയതായിട്ട് കണ്ടത്? ദ്വാരകയിൽ എത്തിയിട്ട് നേരെ പോയത് അച്ഛന്റെ കൊട്ടാരത്തിൽ, വസുദേവരുടെ കൊട്ടാരത്തിലേക്കാണ് പോയത്, ഭവനത്തിലേക്കാണ് പോയത്. അപ്പൊ അവിടെ അമ്മമാരൊക്കെ ഭഗവാനെ കണ്ടു, മടിയിലിരുത്തി അമ്മമാരുടെയൊക്കെ മുല ചുരന്നു എന്ന് പറഞ്ഞാല് പാല് വരുന്നുണ്ടായിരുന്നു. അവർക്ക് സ്നേഹവാത്സല്യം കൊണ്ട് അവരുടെ മുല ചുരന്നു ഉണ്ടായി. അപ്പൊ ഇനി ഭഗവാൻ ഒരേ സമയം ഭഗവാൻ എല്ലായിടത്തും, അതായത് എല്ലാവരും ഡിഫറെന്റ് കൊട്ടാരങ്ങളിലാണെങ്കിലും ഒരേ സമയം തന്നെ ഭഗവാൻ അവിടെ പ്രവേശിക്കുന്നു. കേൾക്കാൻ പറ്റുന്നില്ലേ? ഇന്റർനെറ്റ് കണക്ഷൻ എന്തോ ഇഷ്യൂ കാണിക്കുന്നുണ്ട്. ബ്രേക്ക് ആയി പോയിരുന്നു, ഇടയ്ക്കൊന്നും കേട്ടില്ല. ഹരേ കൃഷ്ണ. ഇപ്പൊ കേൾക്കാലോ അല്ലെ? ഇപ്പൊ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാന്റെ 16,108 ഭാര്യമാരുള്ള കൊട്ടാരങ്ങളിലേക്ക് ഭഗവാൻ പ്രവേശിക്കുന്നതായിട്ടാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു കൊട്ടാരത്തിൽ ഒരിടത്ത് ഭഗവാൻ ഉണ്ടെങ്കിൽ ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്. അതായത് 16,108 കൊട്ടാരങ്ങളിലും ഒരേ സമയം ഭഗവാൻ പ്രവേശിക്കുന്നു. അതുകൊണ്ടാണ് ഇവിടെ ഒരൊറ്റ ശ്ലോകത്തിൽ അത് പറഞ്ഞിരിക്കുന്നത്. ഭാരതമേസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് की जय। ശ്രീകൃഷ്ണ ഭഗവാന് 16,108 പത്നിമാരുണ്ടായിരുന്നു. മാത്രവുമല്ല, ആവശ്യമായ അങ്കണങ്ങളോടും ഉദ്യാനങ്ങളോടും കൂടിയ പൂർണ്ണ സജ്ജീകൃതവും പരിപൂർണവുമായ ഓരോ കൊട്ടാരങ്ങൾ അവർ ഓരോരുത്തർക്കും ഉണ്ടായിരുന്നു. ഈ കൊട്ടാരങ്ങളെ സംബന്ധിച്ച പൂർണ്ണ വിവരണം ദശമസ്കന്ധത്തിൽ നൽകിയിരിക്കുന്നു. എല്ലാ കൊട്ടാരങ്ങളും ഏറ്റവും മേന്മയേറിയ വെണ്ണക്കല്ലുകൊണ്ട് നിർമ്മിച്ചവയായിരുന്നു. അവയെല്ലാം തന്നെ രത്നക്കല്ലുകളാൽ പ്രകാശിതമായിരുന്നു. സ്വർണ്ണ കസവിനാൽ ഭംഗിയായി അലങ്കരിച്ച് ചിത്രത്തുന്നൽ ചെയ്ത വെൽവെറ്റ് കൊണ്ടും പട്ടുകൊണ്ടുമുള്ള തിരശീലകളാലും പരവതാനികളാലും അലങ്കൃതമായിരുന്നു കൊട്ടാരങ്ങൾ. പരമദിവ്യോത്തമ പുരുഷൻ എന്നാൽ സർവ അധികാരം, സർവശക്തി, സർവ ഐശ്വര്യം, സർവ സൗന്ദര്യം, സർവജ്ഞാനം, സർവ വൈരാഗ്യം എന്നിവയാൽ സമ്പൂർണൻ എന്നാണ് അർത്ഥം. ആകയാൽ ഭഗവത് സൗധങ്ങളിൽ ഭഗവാന്റെ സർവ ആഗ്രഹങ്ങളുടെയും പൂർത്തീകരണത്തിനായി യാതൊന്നിന്റെയും കുറവുണ്ടായിരുന്നില്ല. ഭഗവാൻ സീമാതീതനാകയാൽ അദ്ദേഹത്തിന്റെ അഭിലാഷങ്ങളും സീമാതീതമാകുന്നു. അവയ്ക്കായുള്ള സാമഗ്രികളും അളവറ്റവയാകുന്നു. സകലതും അപരിമിതമാകയാൽ സർവകാമം അഥവാ അഭികാമ്യമായ സർവസജ്ജീകരണങ്ങൾ സമേതം സമ്പൂർണം എന്നിവിടെ സംക്ഷിപ്തമായി വിവരിച്ചിരിക്കുന്നു. അപ്പോ ഓരോ കൊട്ടാരങ്ങളും വളരെ അലങ്കരിച്ച് ഏറ്റവും എന്താ പറയാ അത്യാധുനികമായ സകല സൗകര്യങ്ങളും ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, വെണ്ണക്കല്ലുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതായിരുന്നു. എല്ലാം വെൽവെറ്റ് കൊണ്ടും പിന്നെ എന്താണ് പറഞ്ഞിരിക്കുന്നത്, സ്വർണ്ണക്കസവിനാൽ ഭംഗിയായി അലങ്കരിച്ച് ചിത്രത്തുന്നൽ ചെയ്ത വെൽവെറ്റ് കൊണ്ടും പട്ടുകൊണ്ടുമുള്ള തിരശീലകളും പരവതാനികളും ഒക്കെ വെച്ചാണ് അലങ്കൃതമായിരുന്നത് ഭഗവാന്റെ കൊട്ടാരങ്ങൾ ഓരോന്നും. 16,108 കൊട്ടാരങ്ങൾ ഉണ്ടായിരുന്നു. ആ ഓരോ കൊട്ടാരങ്ങളും ഒരുപോലെ മനോഹരമായിരുന്നു. അതായത് ചെറിയ രീതിയിലല്ല, ആവശ്യമായ അങ്കണങ്ങളും ഉദ്യാനങ്ങളോടും കൂടി പൂർണ്ണ സജ്ജീകൃതവും. അതായത് ഒട്ടും ഒന്നിനോടൊന്ന് കുറഞ്ഞു പോകുന്നില്ല അല്ലെ, എല്ലാം ഒരുപോലെ മികച്ചതായിട്ടുള്ള കൊട്ടാരങ്ങളാണ് 16,108 കൊട്ടാരങ്ങളും. അതുപോലെ എല്ലാവിധ സൗകര്യങ്ങളും ആ കൊട്ടാരങ്ങളിൽ ഉണ്ടായിരുന്നു. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ്, ഭഗവാനിൽ നിന്നാണ് എല്ലാം വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാന് എല്ലാം തികഞ്ഞിട്ടുള്ള കൊട്ടാരം തന്നെയായിരുന്നു ദ്വാരകയില് തന്റെ ഓരോ പത്നിമാർക്കായിട്ടും ഉണ്ടായിട്ടുള്ളത്. ഓം നമോ ഭഗവതേ വാസുദേവായ. പത്നിപതിം പ്രോഷ്യ ഗൃഹാനുപാഗതം വിലോക്യ സംജാത മനോമഹോത്സവാഃ ഉത്തസ്തുരാരാത് സഹസാസനാശയാത് സാകംബ്രതർവ്രീഡിതലോചനാനനാഃ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പത്നിപതിം പ്രോഷ്യ ഗൃഹാനുപാഗതം വിലോക്യ സംജാത മനോമഹോത്സവാഃ ഉത്തസ്തുരാരാത് സഹസാസനാശയാത്
സാഗംബ്രതൈർവ്രീഡിതലോചനാനനാഃ സ്ത്രീകൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ പത്നിമാർ പതിദോഷ്യ ഭവനത്തിൽ നിന്നും അകലെയായിരുന്ന ഗൃഹ അനുപാഗതം ഇപ്പോൾ ഭവനത്തിൽ തിരിച്ചെത്തിച്ചേർന്നു വിലോക്യ അപ്രകാരം ദർശിച്ച് സംജാതമാകിയാൽ മന മഹാ ഉത്സവാഹ അന്തരംഗത്തിൽ ആഹ്ലാദപ്രദമായ ഉത്സവത്തിന്റെ പ്രതീതി ഉത്തസ്തുഹു എഴുന്നേറ്റു ആരാത് ദൂരെ നിന്നും സഹസ പെട്ടെന്ന് ആസന ഇരിപ്പിടത്തിൽ നിന്നും ആശയാത് ധ്യാനാവസ്ഥയിൽ നിന്നും സാഗം കൂടെ വ്രതൈഹി വ്രതം പീഡിത ലജ്ജയോടെ വീക്ഷിച്ച് ലോചന നയനങ്ങൾ ആനനാഹ അത്തരം മുഖങ്ങളോടെ വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദ് കി ദീർഘകാലം പരദേശത്ത് വസിച്ച ശേഷം ഭവനത്തിൽ മടങ്ങിയെത്തിയ തങ്ങളുടെ ഭർത്താവിനെ ദർശിക്കുകയാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ രാജ്ഞിമാർ മനസ്സിനുള്ളിൽ ആഹ്ലാദിച്ചു. രാജ്ഞിമാർ അവരുടെ ഇരിപ്പിടങ്ങളും ഏകാഗ്ര ചിന്തകളും വെടിഞ്ഞ് ഉടൻ തന്നെ എഴുന്നേറ്റു. സാമാന്യ മര്യാദ അനുസരിച്ച് അവർ നാണത്തോടെ മുഖം മറയ്ക്കുകയും ലജ്ജയോടെ ചുറ്റും വീക്ഷിക്കുകയും ചെയ്തു. അപ്പോ ഭഗവാന്റെ പത്നിമാരെങ്ങനെയാണ് ഭഗവാനെ സ്വീകരിച്ചത് എന്നാണ് ഈ ഒരു ശ്ലോകത്തിൽ അല്ലെ. ഒരുപാട് വർഷം കഴിഞ്ഞിട്ട് ഒരുപാട് ദീർഘകാലം പരദേശത്ത് വസിച്ച ശേഷം സ്വഭവനത്തിൽ മടങ്ങിയെത്തിയ തങ്ങളുടെ ഭർത്താവിനെ, ഇത്രയും കാലം ഭഗവാൻ എവിടെയായിരുന്നു? ഹസ്തിനപുരിയിലായിരുന്നു അല്ലെ. അപ്പൊ അവിടെ നിന്ന് മടങ്ങി വന്ന ഭഗവാനെ പെട്ടെന്ന് കണ്ടപ്പോ ഭഗവാന്റെ പത്നിമാരൊക്കെ വളരെയധികം ആഹ്ലാദിച്ചു. അതുപോലെ എല്ലാവരും ഇരുന്നിടത്തു നിന്ന് എഴുന്നേറ്റ് വന്ന് അനാവശ്യ ചിന്തകളൊക്കെ അല്ലെ എല്ലാ ചിന്തകളും ഭഗവാനിലേക്കാക്കി ഉടൻ തന്നെ എഴുന്നേറ്റ് വന്നു. സാമാന്യ മര്യാദ അനുസരിച്ച് നാണത്തോടെ മുഖം മറച്ച് ലജ്ജയോടെ ചുറ്റും വീക്ഷിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഒരു ഭാര്യ ഭർത്താവിനെ സ്വീകരിക്കേണ്ടത് എന്നാണ് ഭാഗവതത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദ് കി മുകളിൽ പ്രസ്താവിച്ച പോലെ ഭഗവാൻ തന്റെ 16,108 പത്നിമാർ വസിക്കുന്ന സ്വന്തം കൊട്ടാരങ്ങളിൽ പ്രവേശിച്ചു. ഇതിനർത്ഥം എത്ര പത്നിമാരും കൊട്ടാരങ്ങളും ഉണ്ടോ അത്രയുമായി ഭഗവാൻ തൽക്ഷണം സ്വയം വിസ്തരിക്കുകയും ഒരേ സമയം വെവ്വേറെയായി കൊട്ടാരങ്ങളിൽ ഓരോന്നിലും പ്രവേശിക്കുകയും ചെയ്തു എന്നാണ്. അപ്പോ ശ്രീല പ്രഭുപാദർ കൃത്യമായത് മെൻഷൻ ചെയ്തിരിക്കുന്നു അല്ലെ. അതായത് ഭഗവാൻ ആ ഒരു സമയം, അതായത് ഒരു കൊട്ടാരത്തിൽ പ്രവേശിക്കുമ്പോൾ തന്നെ 16,108 ഭഗവാൻ വിസ്തരിച്ചു. ഓരോ കൊട്ടാരങ്ങളിലും അതേ സമയം ഭഗവാൻ പ്രവേശിച്ചു. അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയുടെ സവിശേഷതയുടെ മറ്റൊരു ആവിഷ്കരണമാണിത്. ഭഗവാൻ അദ്വിതീയനാണെങ്കിലും താൻ ആഗ്രഹിക്കുന്നത് പോലെ അസംഖ്യം ആത്മീയ വ്യക്തിത്വ സ്വരൂപങ്ങളായി അദ്ദേഹം സ്വയം വിസ്തരിക്കുവാൻ അദ്ദേഹത്തിന് കഴിയും. നിരപേക്ഷൻ ഏകനാണെന്നും എങ്കിലും അദ്ദേഹം ആഗ്രഹിക്കുന്നയുടൻ അസംഖ്യനാകുന്നുവെന്നും ശ്രുതി മന്ത്രത്തിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. അപ്പോ ഭഗവാൻ ആഗ്രഹിക്കുന്ന മാത്രയിൽ തന്നെ ഭഗവാന് അനേകമായിട്ട് മാറാൻ ഭഗവാൻ ഒരേ ഒരു ഭഗവാനേ ഉള്ളൂ, പക്ഷെ അനേകമായിട്ട് വിസ്തരിക്കാൻ ഭഗവാന് സാധിക്കുന്നു. പരമപുരുഷനായ ഭഗവാന്റെ ഈ അനേക വിധങ്ങളായ വിസ്തരണങ്ങൾ പൂർണ്ണാംശങ്ങളായും വിഭിന്നാംശങ്ങളായും ആവിഷ്കൃതമാകുന്നു. വിഭിന്നാംശങ്ങൾ അദ്ദേഹത്തിന്റെ ശക്തിയുടെ പ്രതിരൂപങ്ങളും പൂർണ്ണാംശങ്ങൾ അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ ആവിഷ്കാരങ്ങളും ആകുന്നു. അപ്രകാരം പരമദിവ്യോത്തമ പുരുഷൻ സ്വയം 16,108 പൂർണ്ണാംശങ്ങളായി പ്രകടമാവുകയും, അപ്പോൾ സ്വയം ഭഗവാൻ തന്നെയാണ് അല്ലെ, ഒരു വ്യത്യാസവും ഇല്ല. ശ്രീകൃഷ്ണൻ തന്നെയാണ്, ഒരു വ്യത്യാസവും ഇല്ലാത്ത 16,108 ഭഗവാനായിട്ട് വിസ്തരിച്ചത് കൊണ്ടാണ് പൂർണ്ണാംശമായി പ്രകടമായി എന്ന് പറയുന്നത്. പ്രകടമാവുകയും ഏകകാലത്ത് എല്ലാ രാജ്ഞിമാരുടെയും കൊട്ടാരങ്ങളിൽ പ്രവേശിക്കുകയും ചെയ്തു. ഇതിനെ വൈഭവ അഥവാ ഭഗവാന്റെ അതീന്ദ്രിയ ശക്തി എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഈ വൈഭവ പ്രഭാവം എന്ന് പറയുന്നത് ഭഗവാൻ അതേ രൂപത്തിൽ ഒരു മാറ്റവും ഇല്ലാതെ അതേപോലെ പലതായി വിസ്തരിക്കുന്നതിനെയാണ് വൈഭവ പ്രകാശം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് അവണ്ണം പ്രവർത്തിക്കാൻ സാധ്യമാകയാൽ അദ്ദേഹത്തെ യോഗീശ്വരൻ എന്നും വിശേഷിപ്പിക്കുന്നു. സാധാരണയായി ഒരു യോഗിക്ക് പരമാവധി തന്റെ ശരീരത്തിൽ 10 മടങ്ങ് വിസ്തരണങ്ങളായി സ്വയം വിസ്തൃതമാക്കാൻ കഴിയുന്നു. ഇത് നമുക്ക് ദേവഹൂതിയുടെ കഥ വരുമ്പോ കാണാൻ പറ്റും. അവിടെ കർദമ മുനി 9 വിസ്തരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോ ഒരു യോഗിക്ക് 10 മടങ്ങ് വരെ വിസ്തരിക്കാം എന്നാണ് പറയുന്നത്. അപ്പോ കർദമ മുനി 9 വിസ്തരിച്ചിട്ടുണ്ടായിരുന്നത്. 9 കുട്ടികൾ ഉണ്ടായി എന്നാണ് പറയുന്നത്. അതിന് കർദമ മുനി 9 വിസ്തരിക്കുകയുണ്ടായി എന്നാണ് പറഞ്ഞത്. ഇവിടെ ഭഗവാൻ ആയതുകൊണ്ട് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്താണ് അപരിമേയനാണ് അല്ലെ. ഭഗവാന് എത്രയായി വേണമെങ്കിലും വിസ്തരിക്കാം. ഇവിടെ 16,108 ഭഗവാൻ വിസ്തരിച്ചു. പക്ഷെ ഈ ഒരു കഴിവ് യോഗികൾക്ക് ഉണ്ടാവില്ല. അവർക്ക് ലിമിറ്റഡ് ആണ്. അവർക്കും സാധിക്കും, പക്ഷെ ലിമിറ്റഡ് ആണ്.
എന്നാൽ ഭഗവാന് അങ്ങനെ പല ആയിരക്കണക്കിനോ ദശലക്ഷക്കണക്കിനോ തനിക്ക് ഇഷ്ടമുള്ള അത്ര വിസ്തരിക്കുവാൻ കഴിയും. ശ്രീകൃഷ്ണ ഭഗവാൻ 16,000-ലധികം പത്നിമാരെ പാണിഗ്രഹണം ചെയ്തു എന്നറിയുന്നതിൽ അവിശ്വാസികൾ അത്ഭുത പരതന്ത്രരാകുന്നു. എന്തെന്നാൽ അവർ കൃഷ്ണ ഭഗവാനെ അവരിൽ ഒരാളായി ചിന്തിക്കുകയും ഭഗവത് ശക്തിയെ സ്വന്തം പരിമിതമായ ശക്തിയാൽ അളക്കുകയും ചെയ്യുന്നു. ആകയാൽ ഭഗവാന്റെ തടസ്ഥ ശക്തിയുടെ വിസ്തരണങ്ങൾ മാത്രമായ ജീവസത്തകളുടെ തലത്തിലല്ല ഒരിക്കലും ഭഗവാൻ എന്ന് മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ഇത് പറയുമ്പോൾ എല്ലാവരും എന്താണ്, ഇതൊരു ഫിക്ഷൻ ആണ്, ഒരു സ്റ്റോറിയാണ് പറയുന്നത് എന്ന് പറയും അല്ലെ. അപ്പൊ അവരുടെ തലത്തിൽ നിന്നുകൊണ്ടാണ് ഭഗവാനെ അളക്കുന്നത്, ചിന്തിക്കുന്നത്, ഭഗവാന്റെ കഴിവുകളെ പറ്റി ചിന്തിക്കുന്നത്. നമുക്കൊരിക്കലും ഇങ്ങനെ 2ആയിട്ടോ 4ആയിട്ടോ 100ആയിട്ടോ ഒന്നും വിസ്തരിക്കാൻ സാധിക്കില്ല അല്ലെ. 16,108 ഭാര്യ എന്ന് പറയുമ്പോൾ അതൊരു ഫിക്ഷൻ മാത്രമാണ്, ഒരു സ്റ്റോറി മാത്രമാണ്. നമുക്ക് ഒരു ഭാര്യ ആയാൽ തന്നെ ബുദ്ധിമുട്ടാണ് മാനേജ് ചെയ്യാന്ന് പറയുന്നവരാണ് ഇന്നത്തെ കാലത്തുള്ളത്. പക്ഷെ നമ്മൾ ഒരിക്കലും നമ്മുടെ തലത്തിൽ നിന്നുകൊണ്ടല്ല ഭഗവാനെ ചിന്തിക്കേണ്ടത് എന്നാണ് ഇവിടെ നമുക്ക് പ്രഭുപാദർ പറഞ്ഞു തരുന്നത്. ആകയാൽ ഭഗവാന്റെ തടസ്ഥ ശക്തിയുടെ വിസ്തരണങ്ങൾ മാത്രമായ ജീവസത്തകളുടെ തലത്തിലല്ല ഒരിക്കലും ഭഗവാൻ എന്ന് മനസ്സിലാക്കണം. ശക്തിയും ശക്തിമാനും തമ്മിൽ ഗുണത്തിൽ വളരെ ചെറിയ വ്യത്യാസമേ ഉള്ളൂ എങ്കിലും ഒരിക്കലും അവയെ തുല്യമായി ഗണിക്കരുത്. രാജ്ഞിമാരും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയുടെ വിസ്തരണങ്ങളാകുന്നു. അപ്രകാരം ശക്തിമാനും അദ്ദേഹത്തിന്റെ ശക്തികളും തമ്മിൽ ശാശ്വതമായി അന്യോന്യം അതീന്ദ്രിയ രസവിനിമയം നടക്കുന്നു. അപ്പൊ രാജ്ഞിമാരെന്ന് പറയുന്നവരൊക്കെയും ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ വിസ്തരണങ്ങളാണ്. അപ്പൊ ശക്തിയും ശക്തിമാനും, അതാണ് ഭഗവാനും ഭഗവാന്റെ അന്തരംഗ ശക്തിയും എന്ന് പറയുന്നത്. അവർ തമ്മിലുള്ള ബന്ധത്തെയാണ് അന്യോന്യം അതീന്ദ്രിയ രസവിനിമയം നടക്കുന്നു എന്നിവിടെ പറയുന്നത്. ഇവ ഭഗവത് ലീലകൾ എന്നറിയപ്പെടുന്നു. ആകയാൽ ഭഗവാൻ ഇത്രയധികം പത്നിമാരെ വിവാഹം ചെയ്തു എന്നറിയുന്നതിൽ ആശ്ചര്യപ്പെടേണ്ടതില്ല. പ്രത്യുത ഭഗവാൻ 16 ദശലക്ഷം പത്നിമാരെ വിവാഹം കഴിച്ചു എന്നിരിക്കലും അദ്ദേഹം തന്റെ അപരിമിതവും അക്ഷയവുമായ ശക്തി പരിപൂർണമായും പ്രകടമാക്കുന്നില്ലെന്ന് ഉറപ്പിച്ചറിയണം. അദ്ദേഹം 16,000 പത്നിമാരെ മാത്രം വിവാഹം ചെയ്യുകയും ഓരോരോ കൊട്ടാരങ്ങളിലും വിഭിന്നനായി പ്രവേശിക്കുകയും ചെയ്തു. അങ്ങനെ ഏതൊരു മനുഷ്യനും അവൻ എത്ര തന്നെ ശക്തനായിരുന്നാലും ഭഗവാൻ ഒരിക്കലും അവന് സമനോ താഴെയോ അല്ലെന്ന് ഭൂതലത്തിലെ മാനവ ചരിത്രത്തിൽ അദ്ദേഹം അടയാളപ്പെടുത്തി. ആകയാൽ ആരും തന്നെ ഭഗവാന് സമനോ അദ്ദേഹത്തെക്കാൾ ഉന്നതനോ അല്ല. എല്ലാവിധത്തിലും ഭഗവാൻ സദാ ശ്രേഷ്ഠനാകുന്നു. ദൈവം വലിയവനാണ് എന്നത് ശാശ്വത സത്യമാകുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുകയാണ്, ഭഗവാന് തുല്യമാവാൻ ആർക്കും സാധിക്കില്ല എന്ന് അടയാളപ്പെടുത്തുകയാണ്. ഭഗവാൻ ഒരേ സമയം 16,108 കൊട്ടാരങ്ങളിലും പ്രവേശിക്കേണ്ടായി. ഇവിടെ പറയുന്നു ഭഗവാൻ എത്ര ദശലക്ഷമായിട്ട് വേണമെങ്കിലും വിസ്തരിക്കാം. പക്ഷെ ഇവിടെയുള്ള ലീലയിൽ ഭഗവാൻ 16,108 ഭാര്യമാരെ മാത്രമേ സ്വീകരിച്ചുള്ളൂ, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഭഗവാന് അത്രേ പറ്റുള്ളൂ എന്നുള്ളത് കൊണ്ടല്ല. ആയതിനാൽ കുരുക്ഷേത്ര യുദ്ധം നിമിത്തം ദീർഘകാലം ഭവനത്തിൽ നിന്നും വിട്ടുനിന്ന തങ്ങളുടെ ഭർത്താവിനെ ദൂരെ നിന്നും കണ്ട മാത്രയിൽ തന്നെ രാജ്ഞിമാർ ധ്യാനനിദ്രയിൽ നിന്ന് ഉണരുകയും അവരുടെ പ്രിയതമനെ സ്വീകരിക്കുവാൻ തയ്യാറെടുക്കുകയും ചെയ്തു. യാജ്ഞവൽക്യന്റെ ധാർമ്മിക അനുശാസനങ്ങൾ അനുസരിച്ച് ഭർത്താവ് ഭവനത്തിൽ നിന്നും വിദൂരത്തിലായിരിക്കുന്ന കാലത്ത് ഒരു സ്ത്രീ സാമൂഹ്യ ചടങ്ങുകളിൽ പങ്കെടുക്കുവാനോ ശരീരത്തെ അലങ്കരിക്കുവാനോ പാടുള്ളതല്ല. കൂടാതെ അവർ ചിരിക്കുകയോ ഏത് സാഹചര്യത്തിലും ഏതെങ്കിലും ബന്ധുജനങ്ങളുടെ വസതിയിൽ പോവുകയോ ചെയ്യരുത്. ഭർത്താക്കന്മാർ ഭവനത്തിൽ നിന്നും വിദൂരത്തിലായ സ്ത്രീജനങ്ങളുടെ വ്രതമാണത്. അതേസമയം വൃത്തിഹീനമായി അവർ ഭർത്തൃസമക്ഷം ഒരിക്കലും പ്രത്യക്ഷരാകരുത് എന്നും നിഷ്കർഷിച്ചിരിക്കുന്നു. അവർ ആഭരണങ്ങളാൽ അലങ്കൃതയായി നല്ല വസ്ത്രങ്ങൾ ധരിച്ച് എപ്പോഴും സന്തോഷത്തോടെയും ഉല്ലാസഭരിതയുമായിട്ടിരിക്കണം. ഭർത്തൃസമക്ഷം ഉല്ലാസഭരിതയുമായിട്ടായിരിക്കണം ഭർത്തൃസമക്ഷം പ്രത്യക്ഷയാകേണ്ടത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ അഭാവത്തെ കുറിച്ച് ചിന്തിച്ച് ധ്യാനമഗ്നരായി രാജ്ഞിമാരെല്ലാം സദാ അദ്ദേഹത്തെ ധ്യാനിക്കുകയായിരുന്നു. ഭഗവാനെ ധ്യാനിക്കാതെ ഭഗവത് ഭക്തർക്ക് ഒരു നിമിഷം പോലും ജീവിക്കാൻ സാധ്യമല്ല. അപ്രകാരമാകയാൽ ദ്വാരകയിലെ ഭഗവാന്റെ ലീലകളിൽ രാജ്ഞിമാരായി അവതരിച്ച ഐശ്വര്യ ദേവതകളെ കുറിച്ച് എന്ത് പറയാനാണ്? അവരെ ഒരിക്കലും ഭഗവാൻ നിന്നും വേർപെടുത്തുക സാധ്യമല്ല. തന്റെ പ്രത്യക്ഷ സാന്നിധ്യത്താലോ അല്ലെങ്കിൽ അവരുടെ ധ്യാന സമാധി മൂലമോ ഭഗവാൻ സദാ അവരോടൊപ്പം ഉണ്ട്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? രാജ്ഞിമാരൊക്കെയും വെറുതെ ചിന്തിച്ചിരിക്കുകയായിരുന്നില്ല, ഭഗവാനെ ധ്യാനിച്ചിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത് അല്ലെ. ഭഗവാന്റെ ഭക്തന്മാർക്ക് ഭഗവാനെ പിരിഞ്ഞൊരു നിമിഷം പോലും ഇരിക്കാൻ പറ്റില്ല. അപ്പൊ ഭഗവാന്റെ ഐശ്വര്യ ദേവതമാരാണ് ഭഗവാന്റെ പത്നിമാരൊക്കെയും അല്ലെ. മഹാലക്ഷ്മി തന്നെയാണ്, അവരുടെ വിസ്തരണം തന്നെയാണ്, രാധാറാണിയുടെ വിസ്തരണം തന്നെയാണ് ഭഗവാന്റെ രാജ്ഞിമാരൊക്കെ എന്ന് പറയുന്നുണ്ട്, ശക്തിയുടെ വിസ്തരണങ്ങൾ. അപ്പൊ അങ്ങനെയുള്ള ഭഗവാന്റെ ശുദ്ധ ഭക്തകളാണ് അവരൊക്കെയും. അപ്പൊ അവർക്ക് ഭഗവാനെ പിരിഞ്ഞൊരു നിമിഷം പോലും ഇരിക്കാൻ പറ്റില്ല. അപ്പൊ അവർ ധ്യാനത്തിലൂടെ ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതിൽ നിന്നൊക്കെ അവർ ഉണർന്ന് നേരിട്ട് ഭഗവാന്റെ അടുത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ കൃത്യമായിട്ട് പറയാണ്,
നമ്മള് ഭർത്താവ് വിദൂരത്തായിരിക്കുമ്പോ മറ്റു ചടങ്ങുകൾ അല്ലെ, വിവാഹം അതുപോലെയുള്ള സാമൂഹ്യമായിട്ടുള്ള ചടങ്ങുകളിലൊന്നും പങ്കെടുക്കാൻ പാടില്ല, ശരീരത്തെ അലങ്കരിക്കാൻ പാടില്ല, ഇങ്ങനെ ഒരുപാട് റൂൾസ് ഒക്കെ ഉണ്ട് ഇവിടെ പറഞ്ഞിട്ട് അല്ലെ. അതുപോലെ തിരിച്ച് ഭർത്താവ് അടുത്ത് വരുമ്പോ നമ്മള് വളരെയധികം അലങ്കരിച്ച് വൃത്തിയായി വെടിപ്പായി വേണം അദ്ദേഹത്തിന്റെ അടുത്ത് ചെല്ലാൻ. അലങ്കരിച്ച് അല്ലെ, ശരീരത്തെ ആഭരണങ്ങളാലൊക്കെ അലങ്കരിച്ചു വേണം അദ്ദേഹത്തിന്റെ മുന്നിൽ ചിരിച്ച് പ്രസന്നവദനയായി, അങ്ങനെയൊക്കെയാണ് ഇവിടെ പറയുന്നത് അല്ലെ. അങ്ങനെയൊക്കെയാണ് രാജ്ഞിമാരൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരെ ഒരിക്കലും ഭഗവാനിൽ നിന്ന് വേർപെടുത്തുക സാധ്യമല്ല. തന്റെ പ്രത്യക്ഷ സാന്നിധ്യത്താലോ അല്ലെങ്കിൽ അവരുടെ ധ്യാന സമാധി മൂലമോ ഭഗവാൻ സദാ അവരോടൊപ്പം ഉണ്ട്. ഗോക്കളെ മേയ്ക്കാനായി ഭഗവാൻ ദൂരെ വനത്തിലായിരുന്നപ്പോൾ വൃന്ദാവനത്തിലെ ഗോപികമാർക്ക് ഭഗവാനെ വിസ്മരിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. ബാലനായ ശ്രീകൃഷ്ണ ഭഗവാൻ ഗ്രാമത്തിൽ ഇല്ലാതിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മൃദുലമായ പാദങ്ങളാൽ പരുക്കനായ നിലത്ത് നടക്കുന്നതിനെ കുറിച്ചോർത്ത് വീട്ടിലിരിക്കുന്ന ഗോപികമാർ ആശങ്കപ്പെടുമായിരുന്നു. അപ്രകാരം ആലോചിച്ച് അവർ ചിലപ്പോൾ ധ്യാന സമാധിയിൽ പരവശരാകുകയും ഹൃദയവ്യഥ അനുഭവിക്കുകയും ചെയ്തിരുന്നു. ശുദ്ധ ഭഗവത് സഹചാരികളുടെ അവസ്ഥ അത്തരത്തിലുള്ളതാകുന്നു. അവർ സദാ സമാധിയിലാകുന്നു. ആകയാൽ ഭഗവാന്റെ അഭാവത്തിൽ രാജ്ഞിമാരും അപ്രകാരം സമാധിയിലായിരുന്നു. ഇപ്പോൾ ഭഗവാനെ ദൂരെ നിന്നും ദർശിച്ച മാത്രയിൽ തന്നെ അവർ മേൽ വിവരിച്ച പ്രകാരമുള്ള സ്ത്രീകളുടെ വ്രതങ്ങൾ ഉൾപ്പെടെ അവരുടെ എല്ലാ ജോലികളും ഉപേക്ഷിച്ചു. ഈ സന്ദർഭത്തിൽ പതിവായ ഒരു മാനസിക പ്രതികരണം ഉണ്ടായിരുന്നു എന്ന് ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറയുന്നു. ആദ്യമായി തങ്ങളുടെ ഇരിപ്പിടങ്ങളിൽ നിന്ന് എഴുന്നേറ്റ അവർ ഭർത്താവിനെ കാണാൻ ആഗ്രഹിച്ചുവെങ്കിലും സ്ത്രീ സഹജമായ ലജ്ജ തടഞ്ഞു നിർത്തി. എന്നാൽ ശക്തമായ ഹർഷോന്മാദത്താൽ ആ ദൗർബല്യത്തിന്റെ ഘട്ടത്തെ അവർ തരണം ചെയ്യുകയും ഭഗവാനെ ആശ്ലേഷിക്കുവാനുള്ള ആശയത്തിൽ ഉറച്ച് ആ ചിന്ത അവരെ പരിസരബോധം നഷ്ടപ്പെട്ടവരായി തീരുകയും ചെയ്തു. ഹർഷോന്മാദത്തിന്റെ ഈ പരമാവസ്ഥ മറ്റെല്ലാ ഔപചാരികതകളെയും സാമൂഹിക ആചാരങ്ങളെയും നിർമൂലമാക്കുകയും അപ്രകാരം ഭഗവാനെ സന്ധിക്കുവാനുള്ള പാതയിലെ എല്ലാ പ്രതിബന്ധങ്ങളിൽ നിന്നും അവർ മോചിതരാവുകയും ചെയ്തു. ഇതാണ് ആത്മനാഥനായ ശ്രീകൃഷ്ണനെ സന്ധിക്കുന്ന പൂർണ്ണാവസ്ഥ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇവിടെ വൃന്ദാവനത്തിലെ ഗോപികമാരുടെ കാര്യങ്ങൾ ആദ്യം പറയണ്ടായി. അതായത് ഗോപികമാർക്കും ഇതേപോലൊരു അവസ്ഥയാണ്. ഭഗവാൻ പകൽ സമയത്ത് ഗോക്കളെ മേയ്ക്കാൻ ഗോവർദ്ധനത്തിന്റെ മുകളിലേക്ക് പോകും അല്ലെ. അപ്പൊ ആരുടെ കൂടെ പോവാം? ഗോപന്മാരാണ് കൂടെ ഉണ്ടാവുക. ഗോപികമാരൊക്കെ വീടുകളിലായിരിക്കും ഉണ്ടാവുക. ആ സമയത്ത് അവർ ഭഗവാനെ കുറിച്ച് ചിന്തിച്ച് സമാധി അവസ്ഥയിലായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു വ്യഥ കാരണം ഭഗവാൻ അതുവഴി നടക്കുമ്പോ അല്ലെ, ബെയർഫൂട്ടാണ് ഭഗവാൻ പോകുന്നത്, ചെരുപ്പിടില്ല ഭഗവാൻ പശുക്കളൊന്നും ചെരുപ്പിടാത്തത് കൊണ്ട് ഭഗവാനും ചെരുപ്പിടുമായിരുന്നില്ല. അപ്പൊ ഭഗവാൻ ചെരുപ്പിടാതെ പോകുമ്പോ ഭഗവാന്റെ കാലിൽ വല്ല മുള്ളോ കല്ലോ അങ്ങനെയൊക്കെ അതായത് പുല്ലൊക്കെ, കട്ടിയുള്ള പുല്ലൊക്കെ ഭഗവാന്റെ കാലിനെ വേദനിപ്പിക്കോ എന്നൊക്കെ ചിന്തിച്ച് വ്യഥയിലായിരുന്നു ഗോപികമാർ എന്ന് പറയുന്നു. അങ്ങനെ ഒരു സമാധിയിലായിരുന്നു അവരുണ്ടായിരുന്നത്. അപ്പൊ അതുപോലെ തന്നെയാണ് ഇപ്പോ ദ്വാരകയിലുള്ള രാജ്ഞിമാരും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നു. അതുപോലെ ഭഗവാൻ തിരിച്ചു വന്നപ്പോ തങ്ങളുടെ എല്ലാ വ്രതങ്ങളും ഒക്കെ ഉപേക്ഷിച്ച് അവര് എഴുന്നേറ്റ് വന്നെങ്കിലും സ്ത്രീ സഹജമായ ലജ്ജ അവരെ തടഞ്ഞു നിർത്തി. അവര് ചുറ്റിലും നോക്കി എന്നാണ് പറയണ്ടായി അല്ലെ. അവര് ലജ്ജ തടഞ്ഞു നിർത്തി എന്ന് പറയുന്നു. എന്നാൽ ശക്തമായ ഹർഷോന്മാദത്താൽ, അതായത് ഭഗവാനെ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആ ഒരു ആനന്ദം വേറെ തന്നെയാണ് അല്ലെ. അങ്ങനെ ഒരു ഹർഷോന്മാദത്താൽ ആ ദൗർബല്യത്തിന്റെ ഘട്ടത്തെ അവർ തരണം ചെയ്യുകയും ഭഗവാനെ ആശ്ലേഷിക്കുവാനുള്ള ആശയത്തിൽ ഉറച്ച് ആ ചിന്ത അവരെ പരിസരബോധം നഷ്ടപ്പെട്ടവരായി തീരുകയും ചെയ്തു. അപ്പം പരിസരബോധം നഷ്ടപ്പെട്ടുകൊണ്ട് ഭഗവാനെ സ്വീകരിക്കാൻ അവർ പോവാണ്. ഹർഷോന്മാദത്തിന്റെ ഈ പരമാവസ്ഥ മറ്റെല്ലാ ഔപചാരികതകളെയും സാമൂഹിക ആചാരങ്ങളെയും നിർമൂലമാക്കുകയും അപ്രകാരം ഭഗവാനെ സന്ധിക്കാനുള്ള പാതയിലെ എല്ലാ പ്രതിബന്ധങ്ങളിൽ നിന്നും അവർ മോചിതരാവുകയും ചെയ്തു. അപ്പോൾ ഈ ഹർഷോന്മാദത്തിന്റെ അവസ്ഥയിൽ അവർക്ക് ബാക്കി ചുറ്റുപാടിനെയൊക്കെ ഇഗ്നോർ ചെയ്തുകൊണ്ട് ഭഗവാനെ സ്വീകരിക്കാൻ അവർ തയ്യാറായി. ഇതിനെയാണ് എന്താണ് ആത്മനാഥനായ ശ്രീകൃഷ്ണനെ സന്ധിക്കുന്ന പൂർണ്ണ അവസ്ഥ ഇതാണെന്ന് പറയുന്നു പ്രഭുപാദ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പരമാത്മജയ ദൃഷ്ടിഭിരാന്തരാത്മനാ ദുരന്തഭാവാ പരിരേഭിരേപതിം നിരുദ്ധമപ്യാശ്രവദം നേത്രയോർവിലജ്ജതീനാം ഭൃഗുവര്യ വൈക്ലവാത്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓ ഭഗവതേ വാസുദേവായ. ഓം ഭഗവതേ വാസുദേവായ. പരമാത്മജയ ദൃഷ്ടിഭിരന്തരാത്മനാ
അന്തരാത്മന ഭാവാ പരിരേഭിരേ പതിം നിരുദ്ധമപ്യാസ്രവതം നേത്രയോർ നേത്രയോർ വിലജ്ജനീനാം ഭൃഗുവര്യ വൈക്ലവാർ ഹരേ കൃഷ്ണ. ഭഗവാൻ ആത്മചൈതന്യന്മാരാൽ ദൃഷ്ടിഭിഹി ദൃഷ്ടിയാൽ അന്തര ആത്മന ഹൃദയ അന്തർഭാഗത്താൽ ദുരന്ത ഭാവാഹ ദുസ്തരമായ ഹർഷോന്മാദം പരിരേഭിരെ ആശ്ലേഷിച്ചു പതിം ഭർത്താവ് നിരുദ്ധം വീർപ്പുമുട്ടി അഭി അത് അങ്ങനെയായിരുന്നിട്ടും അശ്രവത് കണ്ണുനീർ അമ്പു ജലത്തുള്ളികളെ പോലെ നേത്രയോഹോ നയനങ്ങളിൽ നിന്നും വിലജ്ജതി നാം ലജ്ജാവതികളായ ഭൃഗുവര്യ അല്ലയോ ഭൃഗുവര്യ വൈക്ലവാദ് മനപൂർവമല്ലാതെ വർത്തനം ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ദുസ്തരമായ ഹർഷോന്മാദം അത്ര ശക്തമാകിയ ലജ്ജാവതികളായ രാജ്ഞിമാർ ഭഗവാനെ അവരുടെ ഹൃദയത്തിന്റെ ഉള്ളറയിൽ ആദ്യം ആലിംഗനം ചെയ്തു. പിന്നീട് അവർ അദ്ദേഹത്തെ ദൃഷ്ടി കൊണ്ട് ആലിംഗനം ചെയ്തു. അതിനുശേഷം പുത്രന്മാരെ ആലിംഗനം ചെയ്യാനായി അദ്ദേഹത്തിന്റെ സമീപത്തേക്ക് അയച്ചു. സ്വയം ആശ്ലേഷിക്കുന്നതിന് തുല്യമാണത്. ഹേ ഭൃഗുവര്യ, അവർ തങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും മനഃപൂർവ്വമല്ലാതെ അവർ കണ്ണുനീർ പൊഴിച്ചു. അപ്പൊ എങ്ങനെയാണ് രാജ്ഞിമാർ ഭഗവാനെ സ്വീകരിച്ചത്? അപ്പൊ ഒരു ഭാര്യ എങ്ങനെയാണ് ഭർത്താവിനെ സ്വീകരിക്കേണ്ടതെന്നുള്ളൊരു ഇൻസ്ട്രക്ഷൻ കൂടിയാണിത്. എന്താണ് ഇവിടെ പറയുന്നത്? ദുസ്തരമായ ഹർഷോന്മാദം അത്ര ശക്തമാകിയാൽ ലജ്ജാവതികളായ രാജ്ഞിമാർ ഹൃദയത്തിലാണ് ഭഗവാനെ ആദ്യം ആലിംഗനം ചെയ്തത്. പിന്നീട് അദ്ദേഹത്തെ കണ്ണുകൊണ്ട് ആലിംഗനം ചെയ്തു. അതിനുശേഷം ഫിസിക്കലായിട്ട് ആലിംഗനം ചെയ്യാൻ അവർ അവരുടെ പുത്രന്മാരെ അയച്ചു എന്നാണ് പറയുന്നത്. പുത്രന്മാരെ ആലിംഗനം ചെയ്യാനായിട്ട് സമീപത്തേക്ക് അയച്ചു. അപ്പോൾ ആ മക്കള് അച്ഛനെ ആലിംഗനം ചെയ്യുന്നത് ഭാര്യ ഭർത്താവിനെ ആലിംഗനം ചെയ്യുന്നതിന് തുല്യമാണ് എന്ന് പറയുന്നു. അങ്ങനെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിച്ചെങ്കിലും അവര് മനഃപൂർവ്വമല്ലാതെ കണ്ണുനീർ പൊഴിച്ചു. കുറെ നാൾ കൂടി കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷ അശ്രുവാണത് അല്ലെ. ഭാവാർത്ഥം ഏസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. സ്ത്രീ സഹജമായ ലജ്ജയാൽ അവരുടെ പതിദേവനായ ശ്രീകൃഷ്ണ ഭഗവാനെ ആലിംഗനം ചെയ്യാൻ രാജ്ഞിമാർക്ക് നിരവധി പ്രതിബന്ധങ്ങൾ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും അദ്ദേഹത്തെ വീക്ഷിച്ചും അവരുടെ ഹൃദയത്തിന്റെ ഉള്ളറകളിൽ നിവേശിപ്പിച്ചും അവരുടെ പുത്രന്മാരെ ആശ്ലേഷിക്കാനായി അയച്ചുകൊണ്ടും അവർ അദ്ദേഹത്തെ പുണർന്നു. എന്നിട്ടും പരിരംഭണം അപൂർണമാകയാൽ നിയന്ത്രിക്കുവാനുള്ള എല്ലാവിധ ഉദ്യമങ്ങളും ഉണ്ടായിട്ടും കണ്ണുനീർ അവരുടെ കവിൾത്തടങ്ങളിലൂടെ പ്രവഹിച്ചു. പുത്രൻ മാതൃശരീരത്തിന്റെ ഭാഗമായി വളർന്നതാകയാൽ പുത്രനെ ആശ്ലേഷിക്കാനായി അയക്കുന്നത് വഴി ഒരു ഭർത്താവിനെ പരോക്ഷമായി ആശ്ലേഷിക്കുന്നു. ലൈംഗിക വീക്ഷണകോണിൽ പുത്രൻ ആശ്ലേഷിക്കുന്നത് പത്നി ആലിംഗനം പോലെയല്ല. എന്നാൽ സ്നേഹത്തിന്റെ കാഴ്ചപ്പാടിൽ ആ ആലിംഗനം ഇച്ഛാപൂർത്തിയാകുന്നു. നയനങ്ങളാലുള്ള ആലിംഗനം ദാമ്പത്യബന്ധത്തിൽ അധികം സാർത്ഥകമാകുന്നു. ആകയാൽ പത്നിമാർക്കിടയിൽ അത്തരം വികാര വിനിമയത്തിൽ യാതൊരു തെറ്റുമില്ലെന്നാണ് ശ്രീല ജീവ ഗോസ്വാമിയുടെ അഭിപ്രായം. അപ്പൊ ഇവിടെ പറയുന്നത് രാജ്ഞിമാരെ ഹർഷോന്മാദത്താൽ പതിദേവനായ ശ്രീകൃഷ്ണ ഭഗവാനെ ആദ്യം എങ്ങനെയാണ് ഒരു ആലിംഗനം ചെയ്യാൻ ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ട് അല്ലെ. ചുറ്റുപാടും വീക്ഷിച്ചു, നമ്മൾ നേരത്തെയുള്ള ശ്ലോകത്തിൽ കണ്ടു അല്ലെ. ലജ്ജയോടുകൂടി ചുറ്റുപാടും വീക്ഷിച്ചു. അങ്ങനെ ഒരു കുലസ്ത്രീ ആയിട്ടുള്ള ഒരു കുടുംബിനി ആയിട്ടുള്ളവര് നേരിട്ട് പോയി. ഇന്നിപ്പോ അങ്ങനത്തെ ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല, പക്ഷെ അന്നത്തെ കാലത്തെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അപ്പോ അവർക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടായി. ഹർഷോന്മാദം കൊണ്ട് അവർക്ക് ഭഗവാനെ ആലിംഗനം ചെയ്യണം, എന്നാൽ ഒരുപാട് പ്രതിബന്ധങ്ങൾ ഉണ്ട് താനും. അങ്ങനെ അവർ ആദ്യം തന്നെ ഹൃദയത്തിനുള്ളിൽ ഭഗവാനെ നിവേശിപ്പിച്ച് ഹൃദയം കൊണ്ട് ഭഗവാനെ ആലിംഗനം ചെയ്തു. ശേഷം അവരെ കണ്ണുകൊണ്ട് അല്ലെ ഭഗവാനെ നോക്കിക്കൊണ്ട് ഭഗവാനെ കണ്ണുകൊണ്ട് ആലിംഗനം ചെയ്തു. അത് കഴിഞ്ഞിട്ട് മക്കളെയാണ് വിട്ടത് അല്ലെ. മക്കളൊക്കെ അമ്മമാരുടെ ശരീരത്തിന്റെ ഭാഗമായത് കൊണ്ട് തന്നെ മക്കള് അച്ഛനെ ആലിംഗനം ചെയ്യുന്നത് ഭാര്യ ഭർത്താവിനെ ആലിംഗനം ചെയ്യുന്നതിന് തുല്യമാണ് എന്ന് പറയുന്നു. അത് സ്നേഹത്തിന്റെ കാഴ്ചപ്പാടിൽ ആ ആലിംഗനം ഇച്ഛാപൂർത്തിയാകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. പത്നി ആലിംഗനം അങ്ങനെയല്ലെങ്കിലും സ്നേഹത്തിന്റെ ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ള സ്നേഹത്തിന്റെ കാഴ്ചപ്പാടിൽ ആ ആലിംഗനം ഇച്ഛാപൂർത്തിയാകുന്നു. നയനങ്ങളാലുള്ള ആലിംഗനം ദാമ്പത്യ ബന്ധത്തിൽ അധികം സാർത്ഥകമാകുന്നു. അപ്പോൾ നയനങ്ങൾ കൊണ്ട് കണ്ണുകൾ കൊണ്ട് ആലിംഗനം ചെയ്യുന്നത് വളരെ എഫക്റ്റീവ് ആണെന്ന് പറയുന്നു. ആകയാൽ പത്നിമാർക്കിടയിൽ അത്തരം വികാര വിനിമയത്തിൽ യാതൊരു തെറ്റുമില്ലെന്ന് ശ്രീല ജീവ ഗോസ്വാമിയാണ് അദ്ദേഹം അല്ലെ. ജീവ ഗോസ്വാമി പറയാണത്. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപേസ്യ കൃപാസിന്ധുഭ്യവ പതിതാനാം പാപനേഭ്യോ वैष्णवेभ्यो नमो नमः. आनंद कोटि वैष्णवृंद की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा.
സർവ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി.